నూతనమైన స్థలం, ഒരു ന്യൂ പ്ലേസ് ఒక నూతనమైన స్థలం ഇതെല്ലാം ദൈവം തരുന്നു. దేవుడు ఇవ్వబోతున్నాడు. സഭകൾ സ്ഥാപിക്കും, సంఘములు స్థాపించబడుచున్నవి, സഭകൾ സ്ഥാപിക്കും. సంఘములు స్థాపించబడుచున్నవి. ഓരോ വാക്കാലും നിന്റെ തലമുറ രണ്ട് మీ ఇద్దరు పిల్లలు ഏറെ വിവാഹം കഴിയും. ఏళ్ళుగా వివాహం జరుగుతుంది. അവർക്ക് നല്ല കമ്പ്യൂട്ടർ മേഖലയിൽ ജോലി കൊടുക്കും. వాళ్ళకు మంచి కంప్యూటర్ దాంట్లో ఉద్యోగం రాబోతున్నది. നിങ്ങൾ രണ്ടുപേരും രണ്ട് രാജ്യങ്ങളിൽ യാത്ര ചെയ്യും. మీరిద్దరు వేరు వేరు దేశాలకు ప్రయాణం చేస్తారు. നിങ്ങൾക്ക് വിസ റിജക്റ്റ് ആയ സ്ഥലത്ത് ദൈവം വിസ തരും. నీకు వీసా దేనికైతే రిజెక్ట్ అయిందో అక్కడికి వీసా ఇవ్వబోతున్నాడు. പക്ഷേ ഉടനെ സ്റ്റെപ്പ് ചെയ്ത് അല്പം വെയിറ്റ് ചെയ്യണം. కొంత వెంటనే స్టెప్ అయ్యేది కానీ కొంత వెయిట్ ആ చేయాలి. യാത്ര നിങ്ങൾക്ക് വലിയ ബ്ലെസ്സിംഗ്. ఆ యొక్క ప్రయాణం మీకు గొప్ప దీవెనగా ఉండబోతుంది. ഹാലലുയ. നിങ്ങൾ ചില ബുക്കുകൾ എഴുതും. మీరు కొన్ని బుక్స్ రాస్తారు. മേഘം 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 റോബോ കോലോബോ ശക. ദൈവത്തിന്റെ കരം దేవుని యొక్క హస్తం ഒരു ജ്യോതിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നോക്കി. ఒక జ్యోతి కొరకు ప్రార్థన చేయమని చెప్తుంది. എനിവൻ ജ്യോതി? జ్యోతి ఎవరున్నా? My sister. ഓ യുവർ സിസ്റ്റർ. My sister, my own sister. പൂർണ്ണമാക്കാലോ ശിവേ ఎక్కడ ఉన్నది? Hyderabad. കർത്താവിന്റെ കരങ്ങളോടുകൂടി ഇരിക്കണമേ. ప్రభు నీ హస్తం తనతో కూడా ఉండాలి. അത്ഭുതം ചെയ്യണമേ. అద్భుతం చెయ్యాలయ్యా. അങ്ങയുടെ మహిమ ഇറങ്ങണമേ. మహిమ దిగి రావాలయ్యా. ഓ ഇവരെ അനോയിന്റ് ചെയ്യ്. నేను అభిషేకించుచున్నాను. നിങ്ങൾ ఇనిയും మీరు ఇంకను പ്രീസ്റ്റ് അച്ഛന്മാരുടെ അടുത്ത് ప్రీస్టుల మధ్యలో നിങ്ങൾക്ക് ഹൈദരാബാദുമായി ബന്ധപ്പെട്ട് మీకు హైదరాబాద్ కు సంబంధించి വലിയ ചില നന്മകൾ വെച്ചിരിക്കുന്നു. కొన్ని గొప్ప దీవెనలు మీ కొరకు ఉన్నది. ദൈവം നിങ്ങൾക്കൊരു ലാൻഡ് തരും. దేవుడు మీకు ఒక ల్యాండ్ ఇవ్వబోతున్నాడు. ദൈവത്തിന്റെ കരം നിങ്ങളെ തൊടും. దేవుని యొక్క హస్తం మిమ్మల్ని తాకబోతుంది. ജനറേഷന് പഠനത്തിൽ നന്മകളും വെളിരാജ്യ സർട്ടിഫിക്കറ്റും കൊടുക്കും. పిల్లల యొక్క చదువుల విషయంలో గొప్ప దీవెన, విదేశీ యొక్క సర్టిఫికేట్స్ రాబోతున్నాయి. దీవించడం